നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർക്ക് ഉള്ള ഒരു പ്രശ്നമാണ് സ്നോറിങ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കൂർക്കം വലി. അപ്പോൾ ഈ കൂർക്കം വലിയും ഈ ദന്ത ആരോഗ്യവുമായിട്ട് അല്ലെങ്കിൽ ദന്തശാസ്ത്രവുമായിട്ട് എന്താണ് ബന്ധമെന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ സാധാരണ നമ്മളൊരു പേഷ്യൻ്റ് വരുമ്പോഴേ ചോദിക്കും, നിങ്ങൾക്ക് കൂർക്കം വലി ഉണ്ടോ? നമുക്ക് ചിലപ്പം അറിയണമെന്നില്ല. നമ്മുടെ അടുത്ത് കിടക്കുന്ന ജീവിത പങ്കാളിക്കോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തിനോ ഒക്കെ ആയിരിക്കും ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊരു ധാരണ ഉണ്ടാവുക. അപ്പോൾ ചിലപ്പോൾ പേഷ്യൻ്റ് പറയും, ഞാൻ ഈ കൂർക്കം വലിക്കുന്ന ആളല്ല. പക്ഷേ ആളിൻ്റെ വൈഫോ ഹസ്ബൻഡോ പറയല്ല, അദ്ദേഹം കൂർക്കം വലിക്കാറുണ്ട് എന്നുള്ളത് പറയാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കൂർക്കം വലി എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ അറിയാത്ത ഒരു കാര്യമാണ്. അപ്പോൾ ഈ കൂർക്കം വലി എന്ന് പറയുന്നത് ശരിക്കും ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ്റെ ഒരു മുന്നോടിയായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ലക്ഷണമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്താണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ? ആ വാക്ക് സൂചിപ്പിക്കുന്ന പോലെ ഒബ്സ്ട്രക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തടസ്സം, സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ ഉറക്കം, ആപ്നിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്വാസം നിലയ്ക്കുന്ന ഒരവസ്ഥ. അപ്പോൾ ഒരു തടസ്സം കൊണ്ട്, എന്തോ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് നിങ്ങളുടെ ഉറക്കത്തിൽ നിങ്ങൾക്ക് കുറച്ച് നേരം ശ്വാസം കിട്ടാതെ വരുന്ന ഒരവസ്ഥയാണ്. ശ്വാസത്തിൻ്റെ ആ ഒരു ഗതി കുറയുന്നതിന് നമ്മൾ പറയുന്നത് ഹൈപ്പോപ്നിയ എന്ന് പറയും. ശ്വാസം പൂർണ്ണമായും നിലയ്ക്കുന്നതിനാണ് ആപ്നിയ എന്ന് പറയുന്നത്. ഇത് തമ്മിലുള്ള ഒരു ശരാശരി അല്ലെങ്കിൽ ഇത് തമ്മിലുള്ള ഒരു റേഷ്യോ, ഒരു സൂചികയുണ്ട്, ഒരു റേഷ്യോ ഉണ്ട്. AHI എന്ന് പറയും. ആപ്നിയ ഹൈപ്പോപ്നിയ ഇൻഡെക്സ് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കണക്കനുസരിച്ചാണ് അത് ഒരു മണിക്കൂറിൽ എത്ര തവണ നമ്മൾ ഈ ശ്വാസം ഇല്ലാതെ നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ചെറിയൊരു 5ൽ താഴെയാണെന്നുണ്ടെങ്കിൽ അത് വലിയ പ്രോബ്ലം ഉള്ളതല്ല. ഒരു 5-15ൻ്റെയൊക്കെ ഇടയിലാണെന്നുണ്ടെങ്കിൽ നമുക്കതിനൊരു മൈൽഡ് കേസായിട്ട് കൺസിഡർ ചെയ്യാം. ഒരു 15-25 വരുന്ന സമയത്തൊക്കെ നമുക്കതിനൊരു ഇടത്തരം മോഡറേറ്റ് ആയിട്ട് പറയാം. ഒരു മണിക്കൂറിൽ ഏതാണ്ട് 30-35 തവണ എന്ന് പറയുമ്പോൾ ഒരു ഉറക്കത്തിലല്ല, ഒരു മണിക്കൂറിലാണ്. അപ്പോൾ ഒരു ഉറക്കത്തിൽ തന്നെ അതിനൊരു 8 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരു 240ഓളം തവണ നമ്മുടെ ഒരു രാത്രിയിലെ മുഴുവൻ ഉറക്കത്തിലും നമുക്ക് അവിടെ ആ ഒരു തവണയും ഓരോ സെക്കൻഡിലും ഒക്കെ നമുക്ക് ശ്വാസം ഇടയ്ക്കിടയ്ക്ക് നിന്ന് പോകുന്ന അവസ്ഥയാണ്. അത് വളരെ തീവ്രമായൊരു ഗ്രേഡിലോട്ടാണ് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ 2 രീതിയിലുള്ള സ്ലീപ്പ് അപ്നിയ ഉണ്ടാകാറുണ്ട്. ചിലത് നമ്മുടെ ചില ഞരമ്പ് സംബന്ധമായിട്ടുള്ള, നാഡീ സംബന്ധമായിട്ടുള്ള ചില അസുഖങ്ങൾ കാരണം, നാഡീവ്യൂഹങ്ങളിലുള്ള ചില തകരാറുകൾ മൂലം, ന്യൂറൽ പ്രോബ്ലംസ് കാരണം ഉണ്ടാകും. നമ്മളതിനെ പറയും സെൻട്രൽ സ്ലീപ്പ് ആപ്നിയ എന്ന് പറയും. എന്നാൽ ഇതൊരു പെരിഫറൽ ടൈപ്പാണ്, അല്ലെങ്കിൽ ഒരു ഒബ്സ്ട്രക്റ്റീവ് ടൈപ്പാണ്. രണ്ടും കൂടെ ഒരുമിച്ച് വരുന്ന മിക്സഡ് ആയിട്ടുള്ള ടൈപ്പും ഉണ്ട്. അപ്പോൾ ഈ ഒബ്സ്ട്രക്റ്റീവിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മുടെ കീഴ്ത്താടി ഒത്തിരി അകത്തേക്ക് ഇരിക്കുമ്പോഴൊക്കെ ടങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നാക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നാക്കിൻ്റെ പേശികളൊക്കെ തന്നെ അറ്റാച്ച്മെൻറ്റ് കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കീഴ്ത്താടിയിലാണ് പ്രധാനമായിട്ടും വരുന്നത്. അപ്പോൾ കീഴ്ത്താടി കുറച്ചൊന്ന് നമുക്ക് മുന്നിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതോടൊപ്പം തന്നെ നാവും അനുബന്ധമായിട്ടുള്ള പേശികളും ഒക്കെ തന്നെ മുന്നോട്ട് വയ്ക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും അവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ, നാവ് ഒത്തിരി വളരെ കഷ്ടപ്പെട്ടാണ് പല്ലുകൾക്കിടയിൽ ഇരിക്കുന്നത്. അപ്പോൾ ചെറിയ വായുള്ള ആൾക്കാർക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാകാം, വലിയ നാക്കുള്ള ആൾക്കാർക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാകാം. ഇതോടൊപ്പം തന്നെ കീഴ്ത്താടിയുടെ വികാസം കുറഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക്, കീഴ്ത്താടി ഒത്തിരി അകത്തേക്ക് ഇരിക്കുന്ന ആൾക്കാർക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. അപ്പോൾ നാക്ക് അവിടെ ഒരു ഒബ്സ്ട്രക്ഷൻ, ഒരു തടസ്സമായിട്ട് നിൽക്കുന്നത് കൊണ്ട് എയർവേ ഓപ്പൺ ആയിട്ടിരിക്കുന്നില്ല. അതായത് ശ്വാസം എടുക്കാൻ ചെറിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ പരിഹരിക്കാം? ആദ്യം അതിന് മുമ്പായിട്ട് ഇതെങ്ങനെ ഉണ്ടെന്ന് നിർണ്ണയിക്കാം. അപ്പോൾ ഇതിന് പല പല ക്വസ്റ്റ്യനെയറുകളുണ്ട്. നമുക്ക് എപ്വർത്ത്, സ്ലീപ്നെസ്, സ്കോറുണ്ട്, പല രീതിയിലുള്ള പല ക്വസ്റ്റ്യനേഴ്സ് നോക്കുമ്പോൾ നമുക്കറിയാം. അപ്പോൾ അത് നമുക്ക് നോക്കുമ്പോൾ ഒരു സ്കോറിംഗ് ക്രൈറ്റീരിയ ഉണ്ട്. അപ്പോൾ ഈ സ്കോറിംഗ് ക്രൈറ്റീരിയ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടോ, നമുക്ക് ഒരുപാട് നേരം പിന്നീട് രാവിലെയൊക്കെ ഒരുപാട് ക്ഷീണം അനുഭവപ്പെടുന്നുണ്ടോ, എക്സസീവായിട്ട് നിങ്ങൾക്ക് ഡേ ടൈം സ്ലീപ്പ്നെസ് തോന്നുന്നുണ്ടോ എന്നൊക്കെ ഉള്ളതാണ്. രാവിലെ ഒരുപാട് ഉറക്കം വരുന്നുണ്ടോ, നിങ്ങൾക്ക് ജോലിയിൽ കൃത്യമായിട്ട് ശ്രദ്ധ കൊടുക്കാൻ കഴിയാതെ വരുന്നു, കോൺസെൻട്രേഷൻ കിട്ടാതെ വരുന്നു, ഇതൊക്കെ തന്നെ നമ്മുടെ ശരിയായ ഉറക്കം ലഭിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അറിയാതെ ഈ ഉറക്കത്തിൻ്റെ ഇടവേളകളിൽ ശ്വാസം നിലച്ചു പോകുന്നൊരവസ്ഥയാണ് ഈ സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്നത്. അപ്പോൾ നാവിൻ്റെ സ്പേസ് നമ്മൾ കുറച്ചുകൂടി കൂട്ടിക്കൊടുത്ത് കഴിഞ്ഞാൽ, നാവിനെ കുറച്ചുകൂടി മുൻപോട്ടേക്ക് നമുക്കതിനെ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ശ്വാസം ഇമ്പ്രൂവ് ആവും. അപ്പോൾ ഇതിൻ്റെ ബേസിക്കായിട്ട് അറിയാനുള്ളൊരു സ്റ്റഡിയാണ് സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയുന്നത്. നമുക്ക് ഹോം ബേസ്ഡ് ആയിട്ടുള്ള കിറ്റുകളും അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഹോസ്പിറ്റൽ ബേസ്ഡ് ആയിട്ടുള്ള സ്ലീപ്പ് ലാബുകളിൽ ചെയ്യാവുന്ന സ്ലീപ്പ് സ്റ്റഡിയുണ്ട്. നമ്മൾ ആ സ്ലീപ്പ് സ്റ്റഡിക്ക് പറയുന്ന ഒരു പേര് പോളിസോംനോഗ്രഫി എന്ന് പറയും. ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത്, പോളി എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളെന്നാണ്. സോംനോഗ്രഫി, സോംനോ എന്ന് പറഞ്ഞാൽ സ്ലീപ്പാണ്, ഗ്രഫി എന്ന് പറഞ്ഞാൽ നമ്മുടെ റെക്കോർഡിങ്സ്. അപ്പോൾ പ്രധാനമായിട്ടും അവിടെ കണ്ണിൻ്റെ ചലനങ്ങൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. EOG എന്ന് പറയും, ഇലക്ട്രോ ഓക്കുലോഗ്രാം. പേശികളുടെ ചലനങ്ങൾ, കാലിലെയോ അനുബന്ധമായിട്ടുള്ള ഒക്കെ പേശികളുടെ ചലനങ്ങൾ നോക്കുന്നുണ്ട്. ഇലക്ട്രോ മയോഗ്രാം, EMG എന്ന് പറയും. ഹൃദയത്തിൻ്റെ ആ ഒരു പ്രത്യേകത നോക്കുന്നുണ്ട്. ECG ഉപയോഗിക്കുന്നുണ്ട്, ഇലക്ട്രോ കാർഡിയോഗ്രാം.
നമ്മുടെ ബ്രെയിനിൻ്റെ ചലനങ്ങൾ, അവിടെ ഉണ്ടാകുന്ന തരംഗങ്ങളൊക്കെ നമ്മളതിനകത്ത് പഠിക്കുന്നുണ്ട്. അതിനെ നമ്മൾ EEG എന്ന് പറയും, ഇലക്ട്രോ എൻസെഫലോഗ്രാം. അപ്പോൾ ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു റെക്കോർഡിംഗ് രീതിയാണ് പോളിസോംനോഗ്രഫി എന്ന് പറയുന്നത്. പോളിസോംനോഗ്രഫി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും സ്ഥിരീകരിക്കാൻ നമുക്ക് സ്ലീപ്പ് ആപ്നിയ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ സ്ലീപ്പ് ആപ്നിയ ഒബ്സ്ട്രക്റ്റീവ് ആണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കതിനുള്ള ഒരു പരിഹാരം നമുക്കൊരു ഡെൻ്റൽ ലെവലിൽ തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെ ഒരു എക്സാക്റ്റ് ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് CPAP എന്ന് പറയും. ഇപ്പോൾ കണ്ടിന്യൂസ് പോസിറ്റീവ് എയർവേ പ്രഷർ എന്ന് പറഞ്ഞ ഡിവൈസ്, അത് വളരെ ടീഡിയസ് ആയിട്ടുള്ളൊരു ഡിവൈസാണ്, വളരെ എക്സ്റ്റെൻസീവ് ആയിട്ടൊരു ഡിവൈസാണ്. അപ്പോൾ പല സ്ഥലങ്ങളിലും നമുക്കത് കൊണ്ട് നടക്കാനും ഒക്കെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. വളരെ സിമ്പിളായിട്ട് നമ്മൾ സാധാരണ പല്ലിൽ കമ്പി ഇടുന്നത് പോലെയുള്ള സുതാര്യമായിട്ടുള്ള ഇപ്പോൾ അലൈനേഴ്സ് ഉണ്ട്. അപ്പോൾ സുതാര്യമായിട്ടുള്ള അലൈനർ ട്രേസ് പോലെ രണ്ട് മേൽത്താടിയിലും കീഴ്ത്താടിയിലും ഘടിപ്പിച്ചിട്ട് അത് തമ്മിലൊരു കണക്ടർ ഉപയോഗിച്ചുകൊണ്ട് കൊടുക്കുന്ന സ്നോർ ഗാർഡ്, സ്നോറിനെ കൃത്യമായിട്ട് മാറ്റുന്ന രീതിയിലുള്ള അപ്ലയൻസുകൾ ഇന്ന് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും രാത്രിയിൽ ഈ ഒരു ഉപകരണം വെച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ കീഴ്ത്താടി ആ ഒരു സമയത്ത് കൃത്യമായിട്ട് മുന്നിലേക്ക് വരാനായിട്ട് സഹായിക്കും. കീഴ്ത്താടി മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നാവും അതോടൊപ്പം ചേർന്നിട്ട് മുന്നിലേക്ക് വരുന്നതാണ്. അപ്പോൾ ഇത്തരം ഡിവൈസുകൾ നമ്മൾ ഉപയോഗിച്ചിട്ട് രാവിലെ നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് ഈ ഉപകരണം നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. നമുക്ക് കിടക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ ഉപകരണം സ്ഥിരമായിട്ട് ധരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്ന ആ ഒരു പ്രശ്നത്തിൽ നിന്ന് നമുക്ക് നല്ലൊരു പരിഹാരം ലഭിക്കും. അത് നമുക്ക് കൃത്യമായിട്ട് അതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സ്നോറിങ് എന്ന് പറയുന്ന അല്ലെങ്കിൽ കൂർക്കം വലി എന്ന് പറയുന്ന ഒരു പ്രശ്നത്തിനെ നിസ്സാരമായിട്ട് കാണാതിരിക്കുക. കാരണം പലപ്പോഴും ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ അത് വളരെ കൂടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ മരണനിരക്ക് ഉണ്ടാക്കുന്ന ഒരുപാട് കാരണങ്ങളിൽ, ഇപ്പോൾ ഹൃദ്രോഗത്തിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ നമ്മുടെ പ്രമേഹത്തിനോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കാവുന്ന കാരണങ്ങളിൽ ഒന്നായിട്ട് പറയുന്ന ഒന്നാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ. അത് ഒബിസിറ്റി ഒക്കെ ഉള്ള ആൾക്കാർക്ക്, ദുർമേധസ്സൊക്കെ ഉള്ള ആൾക്കാർക്ക് കുറച്ചും കൂടെ അത് കൂടുതലായിരിക്കും. അപ്പോൾ എന്തായിരുന്നെങ്കിലും തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു സ്ലീപ്നെസ് സ്കെയിൽ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉണ്ടോ എന്നുള്ളതിൻ്റെ ഒരു ഇനിഷ്യൽ ഒരു അസസ്മെൻറ്റ് കിട്ടും. കൃത്യമായിട്ട് നിർണ്ണയിക്കുന്നതിനായിട്ട് നമുക്ക് ഹോം ബേസ്ഡ് ആയിട്ടുള്ള സ്ലീപ്പ് കിറ്റ്സ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സ്ലീപ്പ് സ്റ്റഡി ചെയ്ത് നമുക്കതിനെ ഉറപ്പിക്കാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലൊരു പ്രശ്നം നിങ്ങളുടെ ജീവിത പങ്കാളിക്കോ സുഹൃത്തിനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഡെൻറ്റിസ്റ്റിനെ കാണിച്ച് കൃത്യമായിട്ട്, പ്രത്യേകിച്ചൊരു സ്ലീപ്പ് ഡെൻറ്റിസ്ട്രി എന്ന് പറയുന്ന ഒരു ശാഖ തന്നെ ഇപ്പോൾ വളരെയധികം പ്രചാരത്തിൽ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സ്ലീപ്പ് മെഡിസിൻ, ഡെൻ്റൽ സ്ലീപ്പ് മെഡിസിൻ ഒരു എക്സ്പേർട്ടിനെ കാണിച്ചുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കാവുന്നതാണ്. നമസ്കാരം.